തമിഴിലും തെലുങ്കിലും മലയാളത്തിലും കന്നഡത്തിലും ഒക്കെ അഭിനയത്തിൽ വെന്നിക്കൊടി ചക്കാട്ടി. സൗന്ദര്യം കൊണ്ട് പ്രേക്ഷകരെ ആകർഷിച്ചു, പക്ഷേ ജീവിതത്തിൽ പരാജയപ്പെട്ടു. ഇതാണ് സീതയുടെ കഥ. സീത മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് നായികയായി വർഷങ്ങൾക്ക് മുമ്പ്. സീതയുടെ തുടക്കം തമിഴ് സിനിമയിൽ. ആദ്യത്തെ ചിത്രം 1985 പുറത്തിറങ്ങിയ ആൺപാവം. ആൺപാവം എന്ന ചിത്രത്തിൽ സീത എന്ന കഥാപാത്രമായി തന്നെ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് തമിഴിൽ സീതയ്ക്ക് ഒരുപാട് ഓഫറുകൾ കിട്ടി. 1000 പൂക്കൾ മലരട്ടും, ഇവൾ ഒരു പൗർണമി, ഒരേ രക്തം, ഗുരുശിഷ്യൻ, മല്ലുവെട്ടി മൈനർ, പുതിയ പാത എന്നിങ്ങനെ 100 ചിത്രങ്ങളിൽ സീത അഭിനയിച്ചു. സീതയുടെ അഭിനയ ശൈലി തമിഴ് പ്രേക്ഷകർക്ക് ഇഷ്ടമായി. മലയാളത്തിൽ സീത എത്തിയത് ഒരു വമ്പൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. കപ്പലിൽ വെച്ച് ചിത്രീകരിച്ച കൂടണയും കാറ്റ് എന്ന ചിത്രത്തിൽ റഹ്മാൻ്റെ ജോഡിയായി. IV ശശിയായിരുന്നു ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ. 1986 പുറത്തിറങ്ങിയ കൂടണയും കാറ്റ് ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറി. അപ്രതീക്ഷിതമായ പരാജയം. IV ശശി പ്രതീക്ഷിക്കാത്ത പരാജയം. കപ്പലിലായിരുന്നു കൂടണയും കാറ്റിൻ്റെ പ്രണയവും ഒക്കെ വികസിക്കുന്നത്. കപ്പലിൽ വെച്ച് ചിത്രീകരിച്ച ഈ ചിത്രം വൻ ബഡ്ജറ്റായിരുന്നു. അക്കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ബഡ്ജറ്റുള്ള ചിത്രമായിരുന്നു. അത് പരാജയപ്പെട്ടു. പിന്നീട് മാസ്റ്റർ പ്ലാൻ എന്ന ചിത്രത്തിലൂടെ സീതയെത്തി. 1991 മാസ്റ്റർ പ്ലാൻ ഇറങ്ങിയത്. അതിനുശേഷം സീത തമിഴ് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പുതിയ പാത എന്ന ചിത്രത്തിൽ പാർത്ഥിപൻ്റെ നായികയായി. അതുവരെ സംവിധായകനായിരുന്നു പാർത്ഥിപൻ. പാർത്ഥിപൻ ഒരുപാട് ചിത്രങ്ങൾ തമിഴിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. പുതിയ പാത അദ്ദേഹം സംവിധാനം ചെയ്ത് അഭിനയിച്ചു. അതിൽ സീതയായിരുന്നു നായിക. വൻ ഹിറ്റായിരുന്നു ചിത്രം. പാർത്ഥിപൻ അതോടുകൂടി സൂപ്പർ താരമായി മാറി. പിന്നെ ഉള്ളൈ വെളിയെ തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങളിൽ പാർത്ഥിപൻ നായകനായി വന്നു. അതെല്ലാം ഹിറ്റായിരുന്നു. പാർത്ഥിപനും സീതയും തമ്മിൽ പ്രണയത്തിലായി. 1990 അവർ വിവാഹിതരായി. 2001 ഇരുവരും വേർപിരിഞ്ഞു. തമിഴകത്തെ നടുക്കിയ വേർപിരിയിലായിരുന്നു അത്. കാരണം ഇരുവരും മാതൃകാ ദമ്പതികളായിട്ടാണ് തമിഴ് ചാനലുകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞു. അതിനുശേഷം സീത അഭിനയത്തിലേക്ക് തിരിച്ചു വന്നു. മോഹൻലാൽ ബ്ലെസി ടീമിൻ്റെ തന്മാത്രയിൽ ശ്രദ്ധേയമായ റോളിൽ അവർ അഭിനയിച്ചു. പിന്നീട് മൈ ബോസ്, വിനോദയാത്ര തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ സീതയുടെ അഭിനയം നമ്മൾ കണ്ടു. ഇന്നും സീതയുടെ സൗന്ദര്യത്തിന് ഒരു ഉലച്ചിലും സംഭവിച്ചിട്ടില്ല. മറ്റന്നാൾ പാർത്ഥിപനുമായി ഡിവോഴ്സ് ചെയ്ത ശേഷം സതീഷിനെ, സീരിയൽ ആക്ടറായ സതീഷിനെ അവർ വിവാഹം കഴിച്ചു. 2010 ആ വിവാഹം. 2016 ആ വിവാഹബന്ധം വേർപിരിഞ്ഞു. അങ്ങനെ സീതയുടെ ദാമ്പത്യ ജീവിതം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഒരു പുരുഷനെ ലൊതുങ്ങാത്തവൾ എന്ന് തമിഴ് മാധ്യമങ്ങൾ, തമിഴിലെ മഞ്ഞപത്രങ്ങൾ സീതയെക്കുറിച്ച് എഴുതി. കാരണം പാർത്ഥിപൻ നെഗറ്റീവായി യാതൊരു പ്രശ്നവുമില്ലാത്ത വ്യക്തിയായിരുന്നു. സതീഷും നെഗറ്റീവായി യാതൊരു പ്രശ്നവുമില്ലാത്ത വ്യക്തിയായിരുന്നു. പക്ഷേ സീതയ്ക്ക് ഇവരോടൊന്നും ദീർഘകാലം ജീവിച്ചു പോകാൻ പറ്റിയില്ല. അഭിനയം സീതയ്ക്ക് എപ്പോഴും അഭിനിവേശമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലും തമിഴ് സിനിമയിലും തെലുങ്കിലും ഒക്കെ അമ്മ വേഷങ്ങളിൽ നടിയുണ്ട്. സീരിയലുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് സീത. അങ്ങനെ ബിസിനസ് രംഗത്തും അവർ സജീവമാണ്. സീതയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, മലയാളിത്വവും തമിഴ് പെൺകുട്ടിയുടെ ശാലീനതയും കന്നഡ പെൺകുട്ടിയുടെ സംഭ്രമങ്ങളും തെലുങ്ക് പെൺകുട്ടിയുടെ ഗ്ലാമറും ഒക്കെയുള്ള നടി അതായിരുന്നു അവർ. ഇപ്പോൾ ക്യൂട്ട് മമ്മായി അവർ അഭിനയിക്കുന്നു.